rechargeable table fan with LED light. Rechargeable table fan with LED light. 12 ഇഞ്ച് ഡയാമീറ്ററിലെ 5 ലീഫോട് കൂടിയാണ് ഈ ഫാൻ വിപണിയിലെത്തുന്നത്. നല്ല പവർഫുൾ ആയിട്ടുള്ള മോട്ടറാണ് ഈ ഫാനിനോടൊപ്പം ഇൻബിൽഡ് ആയിട്ട് ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഫാനിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് AC-യിലും DC-യിലും വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ ഫാൻ വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കറണ്ട് ഇല്ലാത്ത സമയങ്ങളിൽ 5 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ ഈ ഫാൻ പ്രവർത്തിക്കും. അതിന് കാരണമായി പറയുന്നത് 4500 mAh വരുന്ന റീചാർജ് ചെയ്യാൻ സാധിക്കുന്ന ബാറ്ററിയാണ് ഇതിൽ ഇൻബിൽഡ് ആയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഈ ഫാനിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കറണ്ടിൽ യൂസ് ചെയ്യുന്ന സമയത്ത് വെറും 45 വാട്ട്സ് മാത്രമാണ് ഇത് പവർ ആയിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. അതോടൊപ്പം തന്നെ 2 സ്പെഷ്യാലിറ്റീസ് കൂടിയുണ്ട് ഈ ഒരു ഫാനിന്. വൺ ഇസ് LED ലൈറ്റ്. കറണ്ട് ഇല്ലാത്ത സമയങ്ങളിൽ LED ലൈറ്റ്, നല്ല രീതിയിലുള്ള LED ലൈറ്റ് ആണ് ഈ ഫാനിനോടൊപ്പം തന്നെ ഇൻബിൽഡ് ആയിട്ട് ഉള്ളത്. മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് USB പോർട്ട് ആണ്. USB പോർട്ട് എന്ന് നമുക്കറിയാം, ഏത് സാഹചര്യത്തിലായാലും നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയങ്ങളിൽ ഒന്ന് ഫോൺ റീചാർജ് ചെയ്യണമെന്ന് തോന്നിയാൽ അതും കൂടി ഈ ഒരു ഫാനിൽ ലഭ്യമാണ്. Rechargeable table fan with LED light. മാർക്കറ്റ് വില 3990 രൂപ. ട്രാൻസ് നിങ്ങൾക്കായി നൽകുന്ന വില 2890 രൂപ മാത്രം. നിങ്ങൾ സേവ് ചെയ്യുന്നു 1200 രൂപ. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ലഭ്യമാകാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു മിസ് കോൾ ചെയ്യുക. ഷോപ്പ് ആൻഡ് വിൻ 2020 ബമ്പർ ഓഫർ. ട്രാൻസ്മാർട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങൂ, വമ്പിച്ച സമ്മാനങ്ങൾ സ്വന്തമാക്കൂ. ബമ്പർ സമ്മാനം 9990 രൂപ വിലയുള്ള ഇൻഫിനിറ്റി ഡയമണ്ട് വാച്ച് 2 പേർക്ക്, 2690 രൂപ വിലയുള്ള 8 പീസസ് നോൺ സ്റ്റിക് കുക്ക് വെയർ സെറ്റ് 3 പേർക്ക്, 1099 രൂപ വിലയുള്ള സ്വീപ്പ് ഡ്രാഗ് ഓൾ ഇൻ വൺ 25 പേർക്ക്, 800 രൂപ വിലയുള്ള പേഴ്സണൽ കെയർ കിറ്റ് 30 പേർക്ക്. ഉടൻ താഴെ കാണുന്ന നമ്പറിൽ മിസ്ഡ് കോൾ ചെയ്യൂ, സമ്മാനങ്ങൾ നേടൂ.